ചുമയും മൂക്കടപ്പും മൂലം കുട്ടികൾക്ക് ഉറങ്ങാൻ ബുദ്ധിമുട്ടുണ്ടോ? അതിനുള്ളൊരു പരിഹാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ളതാണ് പനിക്കൂർക്കയും തുളസിയും. പനിക്കൂർക്കയുടെ ഇലയും തുളസിയുടെ ഇലയും കൂടി നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കുക. അത് ഫാനിലാവാം തവിയിലാവാം. അതിലിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ചൂടായതിനു ശേഷം നമുക്കിതിൻ്റെ നീരൊരു സ്പൂണിലേക്ക് നല്ലപോലെ പിഴിഞ്ഞെടുക്കണം. ഇനി ഇത് ചെറുതേനിൽ ചാലിച്ച് കുട്ടികൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ജലദോഷവും ചുമയും കഫക്കെട്ടെല്ലാം മാറിക്കിട്ടും. പനിക്കൂർക്കയുടെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. താങ്ക്